എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ചിക്കൻ മോമോസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ചിക്കൻ മോമോസിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്ന ഒരു ചട്നിയുടെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ മോമോസിൻ്റെ ഷീറ്റ് റെഡിയാക്കിയെടുക്കാൻ നമുക്കതിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വീതം മൈദാമാവ് ഇട്ട് കൊടുക്കാം. മൈദയ്ക്ക് പകരമായിട്ട് നമുക്കിത് ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം കേട്ടോ. ഈ പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല മഴത്തിൽ തന്നെ നമുക്ക് മാവ് കുഴച്ചിട്ടെടുക്കണം. നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടിയേ കുറഞ്ഞിരിക്കും. ഞാനിതിവിടെ കൗണ്ടർ ടോപ്പിലിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇനി ഈ മാവിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. ഇതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിൽ ഒരു വിസിൽ അടിച്ച് വേവിച്ച് വെച്ചതാണ്. ഒരു പാനിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഒരു 5-6 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ അത്യാവശ്യം ഒരു സ്പൈസി ആയിട്ടാണ് ഈ ഒരു ചട്നി തയ്യാറാക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. 5 മിനിറ്റ് വരെ നമ്മളിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 തക്കാളി ഇതുപോലെ ഇട്ട് കൊടുക്കുക. തക്കാളി വെന്ത് വന്നാൽ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. നമ്മുടെ തക്കാളി ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു പാൻ എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി തീരെ പൊടിയായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവ രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ടൊമാറ്റോ കെച്ചപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇവ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരമായിട്ട് 1 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ചതിന് ശേഷം 4-5 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. വേവിച്ച് ചെറുതായി ക്രഷ് ചെയ്ത ചിക്കനിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചെറുതാക്കി അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ നന്നായിട്ട് കുഴച്ച് വെച്ച മൈദ മാവാണ്. അത് നന്നായിട്ടൊന്ന് നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി എടുത്ത് വെക്കുക. ഞാനിവിടെ മോമോസ് ചെയ്യുന്നത് മോമോസിൻ്റെ ഒരു മോൾഡിലാണ്. അത് നന്നായിട്ട് ചെയ്തെടുക്കാൻ കഴിയും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മോമോസ് ഉണ്ടാക്കിയെടുക്കാം.
ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതുപോലെ എല്ലാം ചെയ്തെടുത്ത് വരാം. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതുപോലെ വിട്ട് വിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെ എല്ലാ മോമോസും വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂടെ ഈ ചട്നിയും ട്രൈ ചെയ്യാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്.